ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് വരെ വയറൊട്ടിയായിരിക്കും കിടക്കുന്നുണ്ടാവുക. എന്നാൽ ഭക്ഷണം കഴിച്ചാൽ അതോടെ തീർന്നു. അതുവരെ ഒട്ടിക്കിടുന്ന വയർ പിന്നീട് ചീർത്തിരിക്കുന്നത് കാണാം. ഇത്തരത്തിൽ വയർ ചാടുന്ന പ്രശ്നം നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? അത് എന്തുകൊണ്ടാണെന്നും അത് എങ്ങനെ പരിഹരിക്കാമെന്നും നോക്കാം. 1. ഫൈബർ അമിതമായി കഴിച്ചാൽ. ഫൈബർ ആരോഗ്യത്തിനെല്ലാം കൊണ്ടും നല്ലത് തന്നെ. എന്നാൽ ഫൈബർ അടങ്ങിയ ഭക്ഷണം അമിതമായി കഴിച്ചാൽ ഗ്യാസ് നിറഞ്ഞ് വയർ ചീർത്തിരിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. പ്രത്യേകിച്ച് നന്നായി ഫൈബർ അടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ. അതുകൊണ്ട് തന്നെ എല്ലാം മിതമായ രീതിയിൽ കഴിക്കുന്നത് മാത്രമാണ് നല്ലത്. 2. അമിതമായി കൊഴുപ്പടങ്ങിയ ഭക്ഷണം ഒഴിവാക്കാം. നമ്മളുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൃത്യമായ രീതിയിൽ നടക്കണമെങ്കിൽ കൊഴുപ്പ് അനിവാര്യമാണ്. നമ്മളുടെ ശരീരത്തിലേക്ക് എത്തുന്ന കൊഴുപ്പിനെ വളരെ പതുക്കെയാണ് ദഹനത്തിനായി പ്രയോജനപ്പെടുത്തുന്നത്. അതായത് നമ്മൾ കഴിക്കുന്ന മറ്റേതൊരു ഭക്ഷണവും ദഹിച്ചാലും കൊഴുപ്പ് ദഹിച്ചിട്ടുണ്ടാകില്ല. ഇത്തരത്തിൽ കൊഴുപ്പ് ദഹിക്കാൻ സമയമെടുക്കും തോറും ചിലരിൽ ഗ്യാസ് നിറഞ്ഞ അവസ്ഥയും വയർ ചീർത്തിരിക്കുന്ന അവസ്ഥയുമെല്ലാം അനുഭവപ്പെടാറാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നതാണ് പരിഹാരം. 3. സാവധാനത്തിൽ ഭക്ഷണം കഴിക്കുന്നത്. ചിലർ ഭക്ഷണം കഴിക്കുവാൻ ഇരിക്കുന്നതേ കാണുകയുള്ളൂ. പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞ് എണീറ്റ് പോരുന്നത് കാണുവാൻ സാധിക്കും. ഇത്തരത്തിൽ വേഗത്തിൽ ഭക്ഷണം കഴിക്കുന്നത് വയറ്റിൽ ഗ്യാസ് നിറയുന്നതിന് കാരണമാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണമായാലും വെള്ളമായാലും സാവധാനത്തിൽ കഴിക്കുന്നതാണ് നല്ലത്. എന്നാൽ വയർ ചാടുന്ന പ്രശ്നം ഒഴിവാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. 4. ശീതളപാനീയങ്ങൾ ഒഴിവാക്കാം. കുഴിമന്തി കഴിച്ചാൽ അല്ലെങ്കിൽ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ശീതളപാനീയം വാങ്ങി ആ കഴിച്ചതിൻ്റെ മട്ടിപ്പ് മാറ്റുവാൻ കുടിക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ കുടിക്കുന്നത് സത്യത്തിൽ വയർ ചീർത്തു വരുന്നതിന് കാരണമാണ് എന്നതാണ് സത്യാവസ്ഥ. അതുകൊണ്ട് ശീതളപാനീയങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. 5. ചൂയിങ്കം ഒഴിവാക്കാം. ഭക്ഷണത്തിന് ശേഷം ചൂയിങ്കം ഉപയോഗിക്കുന്നവർ പരമാവധി ഈ ശീലം കുറയ്ക്കുന്നതാണ് നല്ലത്. ച്യൂ ചെയ്യുമ്പോൾ വയറ്റിലേക്ക് എയർ കടക്കുന്നതിനും അതുപോലെ വയർ ചീർത്തിരിക്കുന്നതിനും ഇത് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് ഇവയെല്ലാം ഒഴിവാക്കുന്നതാണ് നല്ലത്. 6. അലർജിയുള്ള ഭക്ഷണം ഒഴിവാക്കാം. നിങ്ങൾക്ക് ചില ഭക്ഷണങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ അത് വയറ്റിൽ ഗ്യാസ് നിറയുന്നതിന് കാരണമാകാറുണ്ട്. അതായത് ഗ്ലൂട്ടൻ അലർജി ഉള്ളവർ ഗ്ലൂട്ടൻ അടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ വയറ് അസ്വസ്ഥമാകുന്നതിനും അതുപോലെ ചീർക്കുന്നതിനും കാരണമാകുന്നുണ്ട്. ഭക്ഷണത്തിന് ശേഷം വ്യായാമം ചെയ്യാവുന്നതാണ്. ഭക്ഷണം കഴിച്ച് ഉടനെ തന്നെ കിടക്കാതെ കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഇത്തരത്തിൽ നടക്കുന്നത് വയറ്റിൽ ഗ്യാസ് നിറഞ്ഞ് ചീർക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ വ്യായാമം ചെയ്യുന്നതും നല്ലതായിരിക്കും. വയർ ചീർത്തുണ്ടാകുന്ന അസ്വസ്ഥതകൾ ഒഴിവാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുപോലുള്ള നല്ല നല്ല ടിപ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.